വണ്ടർ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചിക്കൻ കട്ട്ലേറ്റ് ആണ് കേട്ടോ. എല്ലാവർക്കും ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും ഈ ചിക്കൻ കട്ട്ലേറ്റ്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കണേ നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കാണും കേട്ടോ. അപ്പോൾ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ 3 ഓപ്ഷൻ കാണും. അതിൽ ഈ ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കണം കേട്ടോ. എങ്കിലേ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലോട്ട് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം വലിയൊരു സവാള തന്നെ ചെറുതായിട്ടൊന്ന് കൊത്തി എരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒരു കപ്പ് നിറയെ ചിക്കൻ ഉപ്പിട്ടൊന്ന് വേവിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം അതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു 4 ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ നല്ല പോലെ അങ്ങോട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മല്ലിയിലയും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് കുഴച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലൊരു കുപ്പിയുടെ അടപ്പെടുക്കാം. കട്ട്ലേറ്റിൻ്റെ ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലോട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം കൈകൊണ്ടൊന്ന് കൊട്ടി കൊടുത്താൽ കറക്റ്റായിട്ട് നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 3 മുട്ട പൊട്ടിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് പൊടിച്ചതിന് ശേഷം അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആദ്യം മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ഈ ബ്രെഡ് പൊടിച്ചതിലോട്ടിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നേരെ എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ എണ്ണ നല്ലപോലെ ചൂടായതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ കട്ട്ലേറ്റ് ഇട്ടതിന് ശേഷം നല്ലപോലെ അങ്ങോട്ട് തീ കുറച്ച് വയ്ക്കണേ, അല്ലെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗം അങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ട് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിതെല്ലാം അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നാളെ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.